സബീഷ് കുരുത്തിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 36. സുഹൃത്ത്. ശത്രുവായാണ് ഉള്ളിലേക്ക് ഇറങ്ങി വന്നത്. കൂട്ടലും കിഴിക്കലും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ജീവൻ്റെ ജീവനായി തീർന്നത്. സൗഹൃദം. തമ്മിൽ പിണങ്ങാനല്ല, തമ്മിലിണങ്ങാനാണ് പിറന്നതെന്ന അറിവാണ് ചങ്ങലയായി ജന്മങ്ങളെ ബന്ധിപ്പിച്ചത്. ശത്രു. ലക്ഷ്യത്തിലെത്താനൊരു തിരച്ചിൽ, പാളയത്തിലേക്കൊരു നുഴഞ്ഞുകയറ്റം, ഒടുവിൽ തിരിച്ചറിവാണ് ജീവിതത്തിലേക്ക് മടക്കം സംഭവിച്ചത്. മിത്രം. ശത്രുതയിലൂടെയാണ് വഴി തെളിഞ്ഞത്. കനലെരിഞ്ഞ് തീരാറായപ്പോഴാണ് ഒറ്റ സുഹൃത്തായി മാറിയത്. ചതി. വിദ്വേഷത്തിൽ ജനിച്ച് പരദൂഷണത്തിൽ ജീവിച്ച് സൽഗുണസമ്പന്നതയിൽ പരിപൂർണത തേടുവാൻ ആഗ്രഹിച്ചപ്പോഴാണ് സ്വയം ഒരുക്കി ചിത അണഞ്ഞുപോയത്. കെണി. തുറന്നു വച്ച് അകത്തിട്ട് പൂട്ടാൻ ആഗ്രഹിച്ചപ്പോഴാണ് കൂട്ടിലകപ്പെട്ടത്. ശുദ്ധം. തെളിഞ്ഞ് ചീഞ്ഞളിഞ്ഞപ്പോഴാണ് ശുദ്ധീകരിക്കപ്പെട്ടത്. നോമ്പ്. തീറെഴുതി തന്നതല്ല, ജീവിതമൊരഗ്രം തന്നെയെന്ന് തിരിച്ചറിവിലാണ് നിയന്ത്രണരേഖയ്ക്ക് ജീവിതമെന്ന് പേരിട്ട് വിളിച്ചത്. മോക്ഷം. മെയ് മറന്നൊരു തോറ്റം, മനം മറന്നൊരു നൃത്തം, എന്നിട്ടൊടുവിൽ പ്രവൃത്തികളെണ്ണി ചിന്താമഗ്നനായി തീർന്നത്. പാറ. പിളർന്നെടുക്കുന്നതിലല്ല ദുഃഖം, വേരുവരെ പിഴുതെറിഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ഇല്ലാതാക്കുമ്പോഴാണ് മഴ പെയ്തടർന്നു വീണത്. തുള. വെറുമൊരു നോട്ടമല്ലത്, നാടകം വെടിഞ്ഞ് കാടകം പോകുമ്പോൾ സ്മൃതികുസുമങ്ങളായി പൂത്തുവിടരുന്നത്. വെടി. തനിയെ എരിച്ചു തീർക്കാനല്ല, സ്വയം എരിഞ്ഞു തീരാനാണ് വിധിയെന്നറിഞ്ഞിട്ടും എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് തോക്കിനുള്ളിൽ തന്നെയാണ്. തീ. ചുട്ടരിക്കാനല്ല പിറന്നത്, ചുടുകാറ്റായി ആളിപ്പടർന്ന് നോവിൻ്റെ രോമകൂപങ്ങളെ അന്തരാളങ്ങളെ കുഴിച്ചു മൂടാൻ. പുക. പുകച്ചെറിയുമ്പോൾ തീ തുപ്പിയില്ല, കനലായി ഉള്ളിലെരിഞ്ഞ് അടങ്ങിത്തുടങ്ങിയ നോവിനെ പുറത്തേക്ക് അയക്കലായിരുന്നു. പ്രതിമ. കല്ലിലാണെന്നെ പണിതത്, പ്രതിഷ്ഠിച്ചത് ഹൃദയത്തിൽ. എന്നിട്ടും മനസാക്ഷി മാത്രം ചേർക്കാത്തതിനാൽ മഴ പെയ്യാതിരുന്നിട്ടും വേനലിൽ അലിഞ്ഞ് കറുത്തുപോയത്. സാക്ഷി. മനസ്സ് മരവിച്ചാണ് തുടക്കം. ഏറ്റക്കുറച്ചിലിൽ ഉരുണ്ട് താഴേക്ക് ഊർന്നപ്പോഴാണ് അപരാധിയുടെ നിഴലുകൾ വേട്ടയാടിയത്. വൈരുദ്ധ്യം. ഏറ്റുപറച്ചിലുകളൊക്കെ മനസാക്ഷിക്ക് മുന്നിലായിരുന്നു. കണ്ടത് പറയാനല്ല, കാണാത്തത് പറയാനാണ് നിയോഗമെന്ന തിരിച്ചറിവുണ്ടായത് തൂക്കുമരത്തിൽ എറിയപ്പോഴാണ്. ആഗ്രഹം. പുലരുമ്പോൾ ചുടുചായ കൊണ്ട് മനസ്സാറ്റാനല്ല, സ്നേഹം നിറഞ്ഞ് ചുംബനം കൊണ്ട് ഉണർത്താനാണ് രാവുണരും മുമ്പേ എത്തിയത്. ചുംബനം. ഉണരാതിരിക്കലാണ് തെറ്റെന്നറിഞ്ഞിട്ടും ഉറക്കത്തിലാണ്ട് നിത്യതയിൽ അലിയുമ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. വിട. തമ്മിലകന്ന് കോർത്തു ഉരസിയതാണ് പഴിചൊല്ലി പെരുമഴയിൽ കൈകോർത്തത്. കലഹം. പരാജയമെന്നൊരു തോന്നൽ, അക്ഷീണ പ്രയത്നത്തിനൊടുവിൽ വിജയശ്രീലാളിതമായത്. കറുപ്പ്. നിറം കൊണ്ട് അധികൃതൻ, തൊലി കൊണ്ട് സൂര്യൻ, നാഴികകൾ കടന്നെത്തുമ്പോൾ നിഴലായി എന്നും കൂടെ ഉണ്ടാവുന്നത്. വെളുപ്പ്. പുറത്തൊരു ചിരി, അകന്നിറയെ കാലുഷ്യം, ഒടുവിൽ സത്യമൊഴിയുമ്പോൾ ചുവരുകൾക്കുള്ളിൽ ശൂന്യമായി ചിതയിലെരിയുന്നത്. അക്ഷരം. സരസ്വതിയായി പിറന്ന് നാവിന് നന്ന്, ശൂർപ്പണഖയായി പിറന്നാൽ എല്ലിനും പല്ലിനും ദോഷം, അറിവായി പിറന്നാലോ മാനവകുലത്തിനു ശ്രേഷ്ഠ. വാക്ക്. ഉടൽ തീർത്തൊരു മാലയായി നാവിൽ പിറക്കുമ്പോൾ അറിഞ്ഞില്ല കർമ്മഫലം തന്നെ ശ്രേഷ്ഠമെന്ന്. പ്രതിഫലം. കർമ്മം തന്നെ ഫലം, കർമ്മേണ പ്രതിക്രിയയെന്ന് തിരിച്ചറിഞ്ഞത് ഇച്ഛാഭംഗത്തിനൊടുവിൽ. പ്രതിഫലം. കർമ്മം തന്നെ ഫലം, കർമ്മേണ പ്രതിക്രിയയെന്ന് തിരിച്ചറിഞ്ഞത് ഇച്ഛാഭംഗത്തിനൊടുവിൽ. പുനർജന്മം. വാക്കുകൊണ്ടൊരുടൽ തീർത്ത് ജന്മതീരങ്ങളത്രയും പാവനമാക്കിയത്. ഗൃഹപാഠം. കണ്ണു തുറന്നത് അമ്മയെ കണ്ട്, പിന്നെ അച്ഛനെ കണ്ടത്. ബാല്യം, കൗമാരം, യൗവനം കടന്ന് വാർദ്ധക്യത്തിലെത്തുമ്പോൾ തിരിച്ചറിയുന്നു നാം അനന്തമാണ് അറിവെന്ന്. നാമ്പ്. എഴുതപ്പെട്ട ന്യായത്തിൻ്റെ പുറപ്പെടുവിക്കാത്ത കൽപ്പനകൾ.